ഹലോ, മറക്കാതിരിക്കാൻ ഈ പാട്ടുകളിലേക്ക് സ്വാഗതം. എന്നോ ആകാശവാണിയിലൂടെ കേട്ടപ്പോൾ എഴുതിയെടുത്ത് പഠിച്ചതാണ് ഈ മധുരഗീത ഓണപ്പാട്ട്. പിന്നീട് എല്ലാ വർഷവും ഓണം വരുമ്പോൾ മനസ്സിലേക്ക് ആദ്യം ഓടിത്തുന്നത് കർക്കിടകത്തിൽ കറുത്ത ചേലകൾ വലിച്ചെറിയുന്ന ഈ സുന്ദരി മാനത്തെ വർണ്ണിക്കുന്ന യേശുദാസ് പാടിയ ഒരു ലളിതഗാനമാണ്. പാട്ട് ഏതെന്നറിയണ്ടേ? ഓണക്കോടി ഉടുത്തു മാനം. മനുഷ്യരെല്ലാവരും ഓണക്കോടി ഉടുക്കുന്ന കൂട്ടത്തിൽ മാനം ഓണക്കോടി ഉടുത്തുന്നാണ് അതിൽ സാഹിത്യകാരൻ പറയുന്നത്. ഈ പാട്ടിലുള്ള മറ്റൊരു സവിശേഷതയാണ് കേരള തനിമയിൽ ഉണർന്നുല്ലസിക്കുന്ന നെൽപ്പാടം കതിർത്തൂകി കനകം വിളഞ്ഞ് നമുക്കായി കാത്തുവെച്ച ചിങ്ങത്തിൽ നൽകുന്ന നിറപുത്തിരി. ശ്രീകുമാരൻ തമ്പിയുടെ ഈ വരികളിലെ സാഹിത്യലഹരിയാണ് ഈ പാട്ടിലേക്ക് എന്നെ ഏറെ ആകർഷിച്ചത്. അങ്ങനെ ഇരിക്കെ ഓണാഘോഷത്തിന് ഓഫീസിൽ അന്ന് മോളെയും കൂട്ടി പോകുമ്പോൾ വെറുതെ അടുക്കളയിൽ നിന്ന് പാടിക്കേട്ടിരിക്കുന്ന ഈ പാട്ടാണ് സ്റ്റേജിലേക്ക് വിളിച്ചപ്പോൾ സെറ്റ് പാവാടക്കാരി പാടിയത്. എനിക്ക് വിശ്വസിക്കാൻ സാധിച്ചില്ല. മുഴുവൻ പാടിയില്ല, പക്ഷേ ആദ്യത്തെ കുറച്ച് വരികൾ അമ്മമാർക്ക് കുട്ടികളുടെ സംഗീതം വളർത്തുന്നതിൽ എത്രമാത്രം സ്വാധീനം ചെലുത്താമെന്നും ലളിതഗാനം എത്ര ലളിതമായാണ് പഠിക്കാൻ സാധിക്കുന്നതെന്നും ഒന്ന് ഓർമ്മയിൽ സൂക്ഷിക്കാം. വി ദക്ഷിണാമൂർത്തിയാണ് ശ്രീകുമാരൻ തമ്പിയുടെ രചനയ്ക്ക് സംഗീതം പകർന്നത്. പിന്നെ നമ്മുടെ കെ.ജെ. യേശുദാസിൻ്റെ മികവാർന്ന ശബ്ദത്തിൽ പാടിക്കേട്ടപ്പോൾ അതിൻ്റെ മഹത്വം പറയേണ്ടതില്ലല്ലോ. ഈ വർഷവും ആ പാട്ടൊന്ന് ഓർക്കേണ്ടതായി വന്നു. അത് കഴിഞ്ഞ് ആകാശവാണിയിൽ കേൾക്കുമ്പോൾ ഇതിൻ്റെ മുഴുവൻ വരികളും നോക്കി മറക്കാതിരിക്കാൻ ഈ പാട്ടുകളിലൂടെ നിങ്ങൾക്ക് പങ്കുവെക്കണമെന്ന് ഉള്ള അതിയായ ആഗ്രഹമാണ് എനിക്കുണ്ടായിരുന്നത്. പിന്നെ നമ്മളെ മനസ്സിനെ വെണ്മ കൊണ്ട് നിറയ്ക്കാനായി വരുന്ന ഈ ഓണക്കാലത്തിൽ എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് ഈ പാട്ടിലേക്ക് കിടക്കാം. ഇതിൻ്റെ ഒറിജിനൽ നിങ്ങൾ കേൾക്കണം. ജസ്റ്റ് ഓർപ്പിക്കുന്നതെന്ന് മാത്രം, എല്ലാ പ്രാവശ്യവും ഇത് തന്നെ പറയുമെങ്കിലും ഓർത്തിരിക്കണം. ഇത് ഒറിജിനൽ കേൾക്കുമ്പോൾ അതിൻ്റെ മധുരിമ ഉൾപ്പുളക നമുക്ക് ഓണക്കാലത്ത് മുഴുവൻ കിട്ടും. ഓണക്കോടിയുടുത്തു മാന മേഘ കസവാലേ വെൺമേഘ കസവാലേ മഴവില്ലിൻ മലർമുടിയിൽ ചൂടി മധുഹാസം തൂകി അവൾ മധുഹാസം തൂകി. ഓണക്കോടിയുടുത്തു മാനം മേഘ കസവാലേ വെൺമേഘ കസവാലേ കർക്കിടകത്തിൻ കറുത്ത ചേലകൾ വലിച്ചെറിഞ്ഞല്ലോ മാനം വലിച്ചെറിഞ്ഞല്ലോ.